ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് എനിക്കങ്ങ് ദൂരെ നിന്ന് എൻ്റെ ഒരു യൂട്യൂബ് ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായി. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാം. നമുക്ക് തുറന്ന് നോക്കിയാലോ. കുറേ ദിവസം മുമ്പ് എന്നോട് അഡ്രസ്സ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായി. പക്ഷേ ഇങ്ങനൊരു ഗിഫ്റ്റ് അയക്കാനാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഒരു 9 മാസം മുമ്പ് എൻ്റെ ചാനലിൽ വന്ന് കൂട്ടായ ആളാണ്. അന്ന് മുതൽ ഞങ്ങൾ ഏത് വീഡിയോ ഇട്ടാലും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് ഒരു 3-4 മാസം മുമ്പ് ഞാൻ ചാനലിൽ പോയി ചോദിച്ചിട്ടുണ്ടായി ഇൻസ്റ്റഗ്രാം ഉണ്ടോ എന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു 1 ഗ്രാമും ഇല്ല എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ നമ്പർ ചോദിച്ചിട്ടുണ്ടായി. ഞാൻ അങ്ങനെ നമ്പറൊക്കെ തന്ന് ഞങ്ങൾ അന്ന് മുതലുള്ള കൂട്ടാണ് കേട്ടോ. അപ്പോൾ ആ കവറിൽ നിന്ന് ഞാൻ 2 പെട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ പെട്ടി ഒന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പെട്ടി നല്ലപോലെ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒട്ടിച്ച് പാക്ക് ചെയ്തിട്ടുണ്ട്. അത് പാക്കിങ് മാറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റത്തെ പെട്ടി പാക്കിങ്ങൊക്കെ റെഡിയാക്കി തുറന്ന് നോക്കാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് ബോക്സ് തുറന്നപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നാരങ്ങാ മിഠായി ഒരു ചെറിയൊരു ബോക്സിലുണ്ടായി. പിന്നെ കുറേ മിഠായി ഉണ്ട്. പിന്നെ 2 ബോട്ടിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കൊടുത്തയച്ച ആളുടെ ചാനലിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ. അമ്മായീസ് കോർണർ ആണ്. എല്ലാവർക്കും പരിചയം ഉണ്ടാവും, കാരണം എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അന്ന് തുടക്കകാലം മുതൽ എല്ലാവരെയും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ ഇന്ന് കുറച്ച് മാസങ്ങളായിട്ട് ഡെയിലി ഞങ്ങൾ ഇത്തിരിയെങ്കിലും സംസാരിക്കാതെ ഞങ്ങൾ നിൽക്കാറില്ല കേട്ടോ. നല്ലൊരു ബന്ധമാണ്, മാഷാ അല്ലാ. അതെന്നും നിലനിർത്തി തരട്ടെ. അപ്പോൾ എല്ലാവരും അമ്മായീസ് കോർണറിനെ പോയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബോട്ടിൽ എന്താണെന്ന് വെച്ചാൽ ഒന്നിലും മാങ്ങഞ്ചി അച്ചാറും ഒന്നിൽ കടുമാങ്ങ അച്ചാറും. അമ്മായീസ് കോർണറിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ മാങ്ങഞ്ചി അച്ചാർ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ ഇക്ക പറഞ്ഞിട്ടുണ്ടായി മാങ്ങഞ്ചി അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ ഇക്കാക്ക് വേണ്ടിയിട്ടാണ് മാങ്ങഞ്ചി അച്ചാറും കടുമാങ്ങ അച്ചാറും കൊടുത്തയച്ചത്. ഒരു ബോക്സ് തുറന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബോക്സിൽ എന്താണെന്ന് നോക്കാം. ഇതെന്തായാലും എനിക്ക് വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെന്ത് തന്നെ ആയാലും, എത്ര ചെറുതായാലും വലുതായാലും, നമ്മളുടെ ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരാൾ എന്ത് ഗിഫ്റ്റ് തന്നാലും അത് നമുക്ക് ഒരുപാട് സന്തോഷമായിരിക്കും. അതെത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫോട്ടോ ഉണ്ട്. അപ്പോൾ ആ ഫോട്ടോ തന്നെ ഫ്രെയിം ചെയ്ത് അതെനിക്ക് വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. താങ്ക് യു അമ്മായീസേ, ഒരുപാട് താങ്ക് യു. അപ്പോൾ എല്ലാവരും അമ്മായീസിനെ പോയിട്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ.